ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് രാമമുളങ്ങര ഫ്രൈഡേ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ഇന്ന് അവിടുത്തെ ഫുഡിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ജോൺ ഗിരി ബ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് പാൽക്കപ്പയും ബീഫ് കറിയും. അതെ, നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് പാൽക്കപ്പ, ബീഫ് കറി, അതിൻ്റെ കൂടെ ഒരു ചട്നി വരുന്നുണ്ട്. ആദ്യമായിട്ടാണ്, എന്താ പരിപാടി, എന്താ സാധനമെന്ന് കഴിച്ചതിന് ശേഷം നമുക്കൊരു അഭിപ്രായം. നമ്മുടെ ഫുഡ് അടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പാൽക്കപ്പ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഇപ്പോൾ അഭിപ്രായം പറയാം. ഗിരിജ, എങ്ങനെയുണ്ട് ഗിരിജ അതിനകത്ത്? പിന്നെ എന്തുവായിരുന്നു സംഭവം? എന്നാണ് എന്റെ പേര്. ഈ കോമ്പോയുടെ കൂടെ ഒരു ചെറിയ ചട്നിയും കൂടെ വരുന്നുണ്ട്. നല്ല ഒരു ഇതാണ്, കഴിച്ചോ? തേങ്ങാപ്പാലാണെന്ന് തോന്നുന്നു, ടേസ്റ്റ് ഉണ്ട്. കുറച്ച് കപ്പേ ഉള്ളു, പിന്നെ കുറച്ച് ബീഫേ ഉള്ളു, ഒരുപാടൊന്നും ഇല്ല, ഇച്ചിരി ഇച്ചിരിച്ചേ ഉള്ളു. പക്ഷെ കുറെ കുറെ തേങ്ങാപ്പാലൊക്കെ അത് ശരിക്കും ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഒക്കെ ആട്ടാ. പിന്നെ പറയാൻ, ഒരു ചട്നി, നല്ല എരിവുള്ള ഒരു ചട്നി, എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ്. പച്ചമുളകിൻ്റെ ഒരു ചട്നി ഉണ്ട്, നല്ലതാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ വിവാഹ വാർഷികമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പർച്ചേസിങ്ങിന് കൊല്ലത്ത് ഇറങ്ങിയിട്ട് വരുന്ന വഴിക്കാണ് രാമമുളങ്ങര ഫ്രൈഡേ എന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക് ഒരു വെറൈറ്റി ഡിഷസ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ പാൽക്കപ്പയും ബീഫും കൂടെ പറഞ്ഞത്. അതൊരു വെറൈറ്റി ആയിരുന്നു, കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത അൽഫാം വന്നിട്ടുണ്ട്. അൽഫാം കാന്താരിയുണ്ട്, ക്രീമി അൽഫാം. അത് കാന്താരിയാണ്, അത് ക്രീമിയാണ്. ഞങ്ങൾ അത് കഴിച്ചിട്ടുള്ള അഭിപ്രായം പറയാം. ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.